Hi, welcome to Learn with Sita, Guide of Informatics Practices. In the we discuss the topic control statements. Second series in a selection construct, we have already if else already previous video. We have the else if ladder and switch. And structures are needed. And the last chapter, we will discuss it. For else if ladder, if you want to check more than one condition, at that time, we will use else if ladder. Then, if we use more than one condition, number of comparisons if A greater than B, if B greater than C. So we will check a simple example. If A greater than B, then a statement. Again, if B greater than A, a statement. Then check if A double equal to, that is A is equal to B, a statement. This check if the number of comparisons 3 times. Comparer check it on the if a greater than b then z is field 1 dot set text greater semicolon else if b greater than a z is field 1 dot set text smaller semicolon else that is field 1 dot will there occur and the medical occur number is the illum that is simply if you use ago in the number end the right way to go and show you equal semicolon okay but the number of the if A greater than B first time, if B greater than B second time, if A is equal to B. If it is clear, I think we will discuss a value. So, I have a value. A is equal to 50, B is equal to 30. Okay. If we have A is equal to 50, 30, we will check 50 greater than 30. Condition true. Condition true and this particular statement execute I will output it. Output will be in B greater than A and check it. Then again number A equal to B and check it. That is E value switch correct. Then number of comparisons is 3 times. Now that is the else if ladder. We will check else if ladder structure. Else if ladder we will check it. 50 greater than 30. Condition is true. If the condition is true, that is field 1 dot set x greater. That is the statement execute I and the output number kitty. We need to check the output. So, if we have the condition, we will check the number of comparisons. If you want to check more than one condition, according to the context, you have to decide. So, if you want to check more than one condition, then you can go for else if ladder. Okay. So, this is very important title. Comparison is else if ladder. More than one condition check here. We will be working on else if ladder. Okay. Now, we will switch to the last structure. Selection is the last structure. Switch is the last structure. Switch is
സ്വിച്ച് ഓൾസോ യൂസ് ടു പുട്ട് ചെക്ക് ഇൻ മോർ ദാൻ വൺ കണ്ടീഷൻ. പക്ഷെ അതിൽ ഈക്വാലിറ്റി മാത്രം ചെക്ക് ചെയ്തുള്ളൂ. ഇപ്പൊ സ്വിച്ചിന്റെ സ്പെഷ്യാലിറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം ഞാനൊരു എക്സാമ്പിൾ തരാം. ഇപ്പൊ സ്വിച്ചിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, സ്വിച്ചിന്റെ സ്പെഷ്യാലിറ്റി ഫസ്റ്റ് വൺ ഒൺലി ചെക്കിങ് ഈക്വാലിറ്റി, ദാറ്റ് ഈസ് ഈക്വൽ ആണോ അല്ലയോ എന്ന് മാത്രമേ സ്വിച്ച് നമുക്ക് ചെക്ക് ചെയ്ത് തരുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇതൊരു ക്യാരക്ടർ ഡേറ്റ ടൈപ്പോ അല്ലെങ്കിൽ ഇൻറ്റിജർ ഡേറ്റ ടൈപ്പോ ആണെങ്കിൽ മാത്രമേ സ്വിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് സ്വിച്ചിലേക്ക് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈക്വാലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്കൊരു പ്രോഗ്രാം എഴുതണമെങ്കിൽ ബെറ്റർ ഓപ്ഷൻ ബഫർ സ്വിച്ച്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഡേ നമ്പറിനനുസരിച്ച് ഡേ ഡിസ്പ്ലേ ചെയ്യുക, ഡേ നെയിം ഡിസ്പ്ലേ ചെയ്യുന്ന പ്രോഗ്രാം ഓൾറെഡി നിങ്ങൾ പ്ലസ് വണ്ണിലൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു സിമ്പിൾ പ്രോഗ്രാം എടുത്ത് അത് ആ സ്ട്രക്ചർ മനസ്സിൽ വയ്ക്കുക. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് അതിനെ ആപ്ലിക്കബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഫ് ഡേ നമ്പർ ഇസ് ഈക്വൽ ടു, ഇഫിൽ എഴുതിയിട്ട് കൺവേർട്ട് ചെയ്ത് കാണിക്കും. ഇഫ് ഡേ നമ്പർ ഇസ് വീക്ക് ഇസ് ഈക്വൽ ടു വൺ, ദെൻ ഡേ ഇസ് ഈക്വൽ ടു ഡേ ഇസ് ഈക്വൽ ടു മൺഡേ. എൽസ് ഇഫ് ഡേ നമ്പർ ഇസ് ഈക്വൽ ടു ടു, ഡേ ഇസ് ഈക്വൽ ടു ട്യൂസ്ഡേ. Else, day is equal to invalid. അപ്പോൾ നമുക്ക് എഴുതി പോകുകയാണെങ്കിൽ ഡേ ഈസ് ഇക്വൽ ടു ത്രീ, ഡേ ഈസ് ഇക്വൽ ടു ഫോർ, അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അതിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, എൽസ് ഇപ്പോൾ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഞാനിത് ഷോർട്ടൺ ചെയ്ത് എൽസ് ഡേ ഈസ് ഇക്വൽ ടു ഇൻവാലിഡ് ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് മെൻഷൻ ചെയ്തെന്ന് മാത്രം. ഇപ്പോൾ ഇത് നമ്മൾ സ്വിച്ചിലേക്ക് വരുമ്പോൾ, സ്വിച്ച് ഡേ നമ്പർ ഓപ്പൺ ബ്രാക്കറ്റിൽ ഡേ നമ്പർ ഓപ്പൺ ബ്രേസ് ഡോണ്ട് ഫോർഗെറ്റ് ടു പുട്ട് ഓപ്പൺ ബ്രേസ് ദെൻ കേസ് ഈ വാല്യൂ ഏതാണോ വാല്യൂ കേസ് വൺ കോളൻ ദെൻ വട്ട് സ്റ്റേറ്റ്മെന്റ് വി ആർ യൂസിങ് ഓവർ ദെയർ ഡേ ഇസ് ഈക്വൽ ടു മൺഡേ സെമി കോളൻ ദെൻ എക്സ്ട്രാ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ബ്രേക്ക് ഇപ്പോൾ കേസ് ടു ഡേ ഇസ് ഈക്വൽ ടു ട്യൂസ്ഡേ എക്സ്ട്രാ സ്റ്റേറ്റ്മെന്റ് സെമി കോളൻ ബ്രേക്ക് ദാറ്റ് ഇസ് എൽസ് വിൽ ചേഞ്ച് ഇറ്റ് ഇസ് ഡിഫോൾട്ട് ഡേ ഇസ് ഈക്വൽ ടു ഇൻവാലിഡ് സെമി കോളൻ ക്ലോസ് ദ ബ്രേസ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമ്പോൾ എങ്ങനെയാണ് എക്സിക്യൂട്ട് ആവുന്നതെന്ന്. ഇഫ് എൽസ് ഇഫ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. സ്വിച്ചിൽ ഈ പർട്ടിക്കുലർ വേരിയബിളിൻ്റെ വാല്യൂ ഇപ്പോൾ ഡേ നമ്പർ ഫൈവ് ആണെന്ന് വിചാരിക്കുക. സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാണ്, ഡേ നമ്പർ ഫൈവ് ആണെങ്കിൽ നമ്മൾ നോക്കും ഈ പർട്ടിക്കുലർ ഫൈവ് വാല്യൂ മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും കേസ് ഉണ്ടോ. കേസ് വൺ അല്ല, കേസ് ടു അല്ല. അപ്പോൾ ഫൈവ് മാച്ച് ചെയ്യുന്ന ഒരു കേസും ഈ പ്രോഗ്രാമിൽ ഇല്ലാത്തത് കൊണ്ട് ഈ പർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റിന് അനുസരിച്ച് ഇത് ഡീഫോൾട്ട് ആയിരിക്കും എക്സിക്യൂട്ട് ആവുക. അതായത് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇൻവാലിഡ് ആയിരിക്കും. ഡേയിൽ കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് ഇൻവാലിഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈക്വാലിറ്റി ക്യാരക്ടർ ഡേറ്റ ടൈപ്പും ഇൻറ്റിജർ ഡേറ്റ ടൈപ്പും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കണ്ടീഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് സ്വിച്ച്. ഇപ്പോൾ സ്വിച്ചിൽ ഒരിക്കലും ലെസ് ദാൻ ഓർ ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ലെസ് ദാൻ ഈക്വൽ ടു ഒന്നും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയുകയാണ്, റീറൈറ്റ് ഫ്രം എൽസ് ഇഫ് ലാഡർ ടു ഓർ ഇഫ് എൽസ് ഇഫ് ടു സ്വിച്ച്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എപ്പോഴും ഓർക്കാതെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കാനേ ഉള്ളൂ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഡേ നമ്പർ, ഈ ഡേ നമ്പർ ഇവിടെ നമ്മൾ സ്വിച്ചിൻ്റെ ബ്രാക്കറ്റിലേക്ക് കൊടുക്കുക. അതിൻ്റെ സിൻടാക്സ് നിങ്ങൾ എഴുതി നന്നായി പഠിക്കുക. അതിനുശേഷം ഈ ഡേ നമ്പർ സ്വിച്ചിൻ്റെ ബ്രാക്കറ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ എന്ത് സ്റ്റേറ്റ്മെൻ്റ് ആണോ തന്നിരിക്കുന്നത്, അത് എന്താണെന്നതിനെ കുറിച്ച് ഒന്നും ബോധ ചെയ്യേണ്ട, എന്ത് സ്റ്റേറ്റ്മെൻ്റ് ആണോ ആ സ്റ്റേറ്റ്മെൻ്റ് അയക്കണം. ഇവിടെ വരണം, ഈ വാല്യൂ ആയിരിക്കണം ഇവിടെ ഉണ്ടാവുക. ഓക്കെ, അതായത് ഡേ നമ്പർ എന്ന് പറയുന്ന വേരിയബിൾ സ്വിച്ചിൻ്റെ ബ്രാക്കറ്റിലേക്ക് വരും, ഈ വാല്യൂ കേസിലേക്ക് വരും, ഈ പർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റ് അതായത് ഈ ഈ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഇതിലേക്ക് വരും. ഓക്കെ, ഡേ ഇസ് ഈക്വൽ ടു മൺഡേ. ഓക്കെ, എക്സ്ട്രാ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്
ബ്രേക്ക്. ഒരു ഒന്നുകൂടി പറയാം ഞാൻ, ഈ ഡേ നമ്പർ ഓൾറെഡി ഇവിടേക്ക് വന്നു, ഈ ടു എന്ന് പറയുന്ന വാല്യൂ കേസ് ടുവിലേക്ക് വരും. അതായത് വാല്യൂ അതാണോ അത് കേസ് കഴിഞ്ഞിട്ട് എഴുതുക. ഇപ്പൊ കേസ് ഡേ നമ്പർ ഇസ് ഈക്വൽ ടു 25 ആണെന്ന് വിചാരിക്കുക, അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇവിടെ 25 ആയാലേ. ഓക്കെ, അപ്പോൾ ഡേ ഇസ് ഈക്വൽ ടു ട്യൂസ്ഡേ, അപ്പൊ എന്താണോ അവിടെ കിടക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആ സ്റ്റേറ്റ്മെന്റ് ഇതിന്റെ കൂടെ എഴുതുക, എക്സ്ട്രാ സ്റ്റേറ്റ്മെന്റ് ബ്രേക്ക് എഴുതുക. ഓക്കെ, ഇതിങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കഴിഞ്ഞാൽ റീറൈറ്റിംഗ് പറ്റും. അപ്പൊ തിരിച്ചും നമുക്ക് അങ്ങനെ ചെയ്യാം. ടു മാർക്ക് ക്വസ്റ്റ്യൻ ആണ് റീറൈറ്റ് ഫ്രം ഇഫ് എൽസിഫ് ടു സ്വിച്ച് ഓർ സ്വിച്ച് ടു ഇഫ് എൽസിഫ്. അപ്പൊ അങ്ങനെ നമ്മൾ സെലക്ഷൻ സ്ട്രക്ചേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇഫ് എൽസ് എൽസിഫ് ലാഡർ ആൻഡ് സ്വിച്ച്. അപ്പൊ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. താങ്ക് യു.